ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ഇലക്ട്രോണിക് മെക്കാനിക്. ഞാൻ സഞ്ജയ് മുഹമ്മദ്. ഞാനിന്നിവിടെ മൈക്രോവേവ് ഓവനുകളെ കുറിച്ചാണ് പറയുന്നത്. ഒരു മൈക്രോവേവ് ഓവൻ എന്നാൽ എന്താണ്, അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അത് ഉപയോഗിക്കേണ്ട രീതി എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ഒരു മെക്കാനിക് എന്നുള്ള രീതിയിൽ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. നമുക്ക് വിശദമായിട്ട് വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി എന്താണ് മൈക്രോവേവ് ഓവൻ എന്ന് മനസ്സിലാക്കാം. സാധാരണഗതിയിൽ നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്നത് ഒരു പാത്രം ചൂടാക്കിയോ അല്ലെങ്കിൽ എണ്ണയിലോ ആവിയിലോ ഒക്കെയാണ്. ഇവിടെയാണ് മൈക്രോവേവ് ഓവനുകളെ വ്യത്യസ്തമാക്കുന്നത്. വാട്ടർ കണ്ടന്റ് ഉള്ള ഏതൊരു ഭക്ഷണ സാധനത്തെയും വെള്ളം, എണ്ണ മുതലായവയുടെ സഹായം ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടും വളരെ പെട്ടെന്നും മൈക്രോവേവ് ഓവനുകളിൽ പാചകം ചെയ്യാം. ഇവിടെ ഭക്ഷണത്തെ നേരിട്ട് ചൂടാക്കുന്നതിലൂടെയാണ് ഇത് സാധ്യമാകുന്നത്. ഇനി നമുക്ക് ഒരു മൈക്രോവേവ് ഓവൻ വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. ഒരു മൈക്രോവേവ് ഓവനിലെ പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് അതിനുള്ളിലെ മാഗ്നട്രോൺ ആണ്. ഈ മാഗ്നട്രോണിൽ നിന്നും പ്രൊഡ്യൂസ് ചെയ്യുന്ന 2450 മെഗാഹെർട്സോളം വരുന്ന ഹൈ ഫ്രീക്വൻസി ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയോ വേവ്സ് ഭക്ഷണ സാധനത്തിലെ ജലതന്മാത്രകളുമായി പ്രവർത്തിച്ചാണ് പാചകം സാധ്യമാകുന്നത്. ഇത്തരം ഹൈ ഫ്രീക്വൻസി റേഡിയോ വേവ്സ് നേരിട്ട് നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ചാൽ അത് വളരെ അപകടകരമാണ്. അതിനാൽ തന്നെ എല്ലാ കമ്പനികളും വളരെ മുൻകരുതലോടുകൂടി തന്നെയാണ് ഓവനുകൾ നിർമ്മിക്കുന്നത്. ഇനി നമുക്ക് മൈക്രോവേവ് ഓവനുകൾ എത്ര തരമുണ്ടെന്ന് നോക്കാം. നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത് 3 തരം മൈക്രോവേവ് ഓവനുകളാണ്. ഒന്നാമത്തേത് സോളോ, രണ്ടാമത്തേത് ഗ്രിൽ, മൂന്നാമത്തേത് കൺവെക്ഷൻ. ബേസിക്കലി ഈ 3 ഓവനുകളിലും മൈക്രോവേവ് അവൈലബിൾ ആണ്. ആദ്യമായി സോളോ ഓവൻ എന്താണെന്ന് നോക്കാം. സോളോ ഓവനുകളിൽ മൈക്രോവേവ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതിൽ ആഹാരം വേവിക്കാം, അതുപോലെ ഡീഫ്രോസ്റ്റ് ചെയ്യാം, പുഴുങ്ങാം, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. റെഫ്രിജറേറ്ററിലുള്ള ആഹാര സാധനങ്ങളെ നമ്മുടെ റൂം ടെമ്പറേച്ചറിലേക്കോ അതിനു മുകളിലേക്കോ മാറ്റുന്നതിനെയാണ് ഡീഫ്രോസ്റ്റിംഗ് എന്ന് പറയുന്നത്. എല്ലാ മൈക്രോവേവ് ഓവനുകളിലും ഡീഫ്രോസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേകം പ്രോഗ്രാം ബട്ടൺ ഉണ്ടാകുന്നതാണ്. രണ്ടാമത്തേത് ഗ്രിൽ മൈക്രോവേവ് ഓവനുകളാണ്. ഇത്തരം ഓവനുകളിൽ മൈക്രോവേവ് കൂടാതെ ഒരു ഹീറ്റർ കൂടി ഉണ്ടാകുന്നതാണ്. അതുകൊണ്ടാണ് ഇതിനെ ഗ്രിൽ ഓവനുകൾ എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് വേവിക്കാനും ഗ്രിൽ ചെയ്യാനും എല്ലാം കഴിയും. ഫിഷ് ആണെങ്കിലും ചിക്കൻ ആണെങ്കിലും അങ്ങനെയുള്ള എന്ത് വേണമെങ്കിലും നമുക്കിതിൽ ചെയ്യാൻ കഴിയും. അടുത്തത് കൺവെക്ഷൻ ഓവനുകളാണ്. ബേക്കിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ഓവനുകൾ കൂടുതലായും ഉപയോഗിച്ച് വരുന്നത്. മറ്റ് 2 ഓവനുകളിൽ നിന്നും വ്യത്യസ്തമായി അഡീഷണൽ ആയിട്ട് ഒരു ഫാൻ മാത്രമാണ് കൺവെക്ഷൻ ഓവനുകളിൽ വരുന്നത്. ഫാനിൻ്റെ ഉപയോഗം എന്തെന്നാൽ പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഓവനുള്ളിലെ ടെമ്പറേച്ചർ നിലനിർത്താനും വേണ്ടിയിട്ടാണ് ഈ ഫാൻ ഉപയോഗിക്കുന്നത്. ഇത്തരം ഓവനുകളിൽ നമുക്ക് വേവിക്കാനും ഗ്രിൽ ചെയ്യാനും ബേക്ക് ചെയ്യാനും എല്ലാം സാധിക്കും. അതായത് കേക്ക്, പപ്സ്, പിസ്സ മുതലായവയൊക്കെ ഇതിനകത്ത് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ 3 ടൈപ്പ് ഓവനുകളിലും ഏതാണ് മികച്ചതെന്ന് ചോദിച്ചാൽ അത് നമ്മളെ കസ്റ്റമേഴ്സിൻ്റെ ആവശ്യകത അനുസരിച്ചാണ്. അത്യാവശ്യം വേവിക്കലും ചൂടാക്കലും മാത്രമേ ഉള്ളെന്നുണ്ടെങ്കിൽ സോളോ എടുത്താൽ മതിയാകും. പിന്നെ അതല്ല, നമുക്ക് ഗ്രില്ല് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഗ്രില്ലെടുക്കാം. അതുമല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ബേക്കിംഗ് ആണ് നമ്മളെ പ്രധാനം എന്നുണ്ടെങ്കിൽ നമുക്കത് ബേക്കിംഗ് കൺവെക്ഷൻ ഓവനിലേക്ക് പോവാം. മൈക്രോവേവ് ഓവനുകളിൽ പവർ കൺസപ്ഷൻ മൈക്രോ മോഡിൽ 1200 വാട്ട്സോളവും അതുപോലെ തന്നെ ഗ്രിൽ മോഡിൽ വരുമ്പോൾ 1000 വാട്ട്സോളവുമാണ് സാധാരണ വരുന്നത്. മൈക്രോവേവും ഗ്രില്ലും കൂടി കോമ്പിനേഷൻ മോഡിൽ വരുമ്പോൾ രണ്ടിൻ്റെയും കൂടി പവർ കൂട്ടി വരുന്നതാണ്. ഇതിൻ്റെ കണക്ക് ഓരോ മോഡൽ അനുസരിച്ച് വ്യത്യാസം വരാം. അതുപോലെ തന്നെ ഇതിനകത്ത് പ്രധാനമായി കണ്ടുവരുന്ന കംപ്ലൈൻറ്റ് ഇതിൻ്റെ മാഗ്നട്രോൺ ആണ്. മാഗ്നട്രോൺ പെട്ടെന്ന് പോകാൻ സാധ്യതയുള്ള ഒരു പാർട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കണ്ടിന്യൂസ് ഉപയോഗിക്കാതിരിക്കുക. ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ച് ഗ്യാപ്പ് കൊടുത്തതിന് ശേഷം മാത്രം വീണ്ടും ഉപയോഗിക്കുക. നമുക്ക് കൂടുതലായിട്ട് കംപ്ലൈൻറ്റ് വന്നിട്ടുള്ളത് മാഗ്നട്രോൺ ആണ്. അതിന് അല്പം വിലയും കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മാത്രം ശ്രദ്ധിച്ചാൽ മതിയാകും. മൈക്രോവേവ് ഓവനുകളുടെ അഡ്വാൻറ്റേജ് എന്തെന്ന് പറഞ്ഞാൽ ഇതിൽ ഹെൽത്തി കുക്കിംഗ് ആണ്, ഓയിൽ ആവശ്യമില്ല, ഫാസ്റ്റ് കുക്കിംഗ് ആണ്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അഡ്വാൻറ്റേജ് മൈക്രോവേവ് ഓവനുകൾക്കുണ്ട്. ഇതിനുള്ളിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പാത്രങ്ങൾ സെറാമിക് പാത്രങ്ങൾ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഗ്ലാസ് ടൈപ്പ് യൂസ് ചെയ്യാം. പ്ലാസ്റ്റിക്, മൈക്രോവേവ് സേഫ് ആയിട്ടുള്ള പാത്രങ്ങൾ ഉപയോഗിക്കാം. അങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഏത് തരം പാത്രങ്ങളാണെങ്കിലും അത് മൈക്രോവേവിൽ ഉപയോഗിക്കാൻ കഴിയുന്നതാണെങ്കിൽ അതിന് അടിവശത്തായിട്ട് മൈക്രോവേവ് സേഫ് എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടാകും.
ഉപയോഗിക്കാൻ പാടില്ലാത്ത പാത്രങ്ങൾ ഏതൊക്കെയെന്ന് വെച്ചാൽ മെറ്റൽ ടൈപ്പ് പാത്രങ്ങൾ, അതുപോലെ തന്നെ ഗ്ലാസ്സിൽ തന്നെ ഉള്ളിൽ ബബിൾസ് വരുന്ന ടൈപ്പ് ഗ്ലാസ്സുകൾ, ഇവയൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ഈ മെറ്റൽ പാത്രങ്ങൾ വെച്ച് കഴിഞ്ഞാൽ സ്പാർക്ക് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മുട്ട പോലുള്ള ആഹാര സാധനങ്ങൾ പുഴുങ്ങാൻ വെക്കുമ്പോൾ ജസ്റ്റ് ഒരു ഹോൾ ഇട്ടതിന് ശേഷം മാത്രം വെക്കുക, അല്ലെങ്കിൽ അത് ബ്ലാസ്റ്റ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇത്രയുമൊക്കെയാണ് ഒരു മൈക്രോവേവ് ഓവനെക്കുറിച്ചുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീണ്ടും ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ഗുഡ് ബൈ.